നമസ്കാരം. ഞാൻ ഡോക്ടർ ഭാഗ്യ എസ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മുട്ടയെ പറ്റിയാണ്. ഏതെങ്കിലും ഒരു രോഗിക്ക് പ്രമേഹമോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലാണെന്നോ ഒക്കെ കണ്ടുപിടിക്കപ്പെടുമ്പോൾ പൊതുവെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഡോക്ടറെ മുട്ട കഴിക്കാമോ എന്നുള്ളത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് മുട്ടയെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അതിൻ്റെ ഉണ്ണിയെ ആൾക്കാർ ഒരുപാട് ഭയപ്പെടുന്നതായിട്ട്. പല ആൾക്കാരും സ്വന്തം കുട്ടികൾക്ക് പോലും മുട്ട കൊടുക്കുമ്പോൾ ഉണ്ണി മാറ്റി വെച്ചിട്ട് കൊടുക്കുക, വെള്ളം മാത്രം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കോമൺ ആയിട്ട് പലരിലും കാണാറുണ്ട്. മുട്ടയെപ്പറ്റി ഒരു ഭയം എല്ലാ മനുഷ്യരുടെയും മനസ്സിലുള്ളതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതിനെപ്പറ്റി നമുക്ക് സയൻറ്റിഫിക്കായിട്ടൊന്ന് നോക്കിയാൽ ശരിക്കും ഈ മുട്ട ഇത്ര പ്രശ്നക്കാരനാണോ, അല്ലെങ്കിൽ പ്രമേഹമുള്ളൊരു അല്ലെങ്കിൽ ഒരു കൊളസ്ട്രോൾ ഉള്ളൊരു വ്യക്തിക്ക് മുട്ട കഴിച്ചാൽ ഇത്രമാത്രം അപകടമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു മുട്ട എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം അതൊരു ഒരു കോഴിക്കുഞ്ഞിന് കൊടുക്കാനും ഡെവലപ്പ് ചെയ്ത് വരാനും അതുപോലെ ഫുള്ളായി ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ പോഷകങ്ങളും വെച്ചിരിക്കുന്ന ഒരു കലവറയാണ് ഒരു മുട്ട എന്ന് പറഞ്ഞാൽ. അപ്പം പണ്ട് തൊട്ടേ പ്രാചീന കാലം തൊട്ടേ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ല പോഷകാഹാരമായിട്ട് കൊടുത്തിരുന്നൊരു സാധനമായിരുന്നു മുട്ട. പക്ഷേ പിൻകാലത്ത് ഒരുപാട് പഠനങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ ബാഡ് കൊളസ്ട്രോൾ, ഗുഡ് കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ കൊളസ്ട്രോളിനെ തരംതിരിക്കാൻ തുടങ്ങിയപ്പോൾ ചില പഠനങ്ങളൊക്കെ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാരും സംഘടനകളും ഒക്കെ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി മുട്ടയുടെ ഉണ്ണിയിൽ അടങ്ങിയിരിക്കുന്നത് ബാഡ് കൊളസ്ട്രോൾ ആണെന്നും അതുപോലെ തന്നെ നമ്മൾ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ അത് കൊളസ്ട്രോൾ കൂട്ടാനും അത് കാരണം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനും അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാവാനും ഒക്കെ കാരണമാകും. അതിനെ സംബന്ധിച്ച് ഒരുപാട് പഠനങ്ങൾ വരികയും ചിലതിലൊക്കെ തന്നെ അതൊരു മുട്ട ഒരു റിസ്ക് ഫാക്ടറാണ് എന്നും കണ്ടെത്തിയിരുന്നു. അത് കാരണം വളരെ വ്യാപകമായിട്ട് തന്നെ മുട്ടയ്ക്കെതിരെ ഒരുപാട് ആൾക്കാർ അഡ്വൈസസ് കൊടുക്കാനും തുടങ്ങി. അവിടെ നിന്നാണ് നമുക്ക് ഈ ഇത്രയും കാലം പോഷക സമ്പന്നമായ ഒരു മുട്ടേനെ ഇത്രയും ഭയം വരാനായിട്ടുള്ള കാരണം. പക്ഷേ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് വന്ന ചില പഠനങ്ങൾ പറഞ്ഞു മുട്ട എന്ന് പറയുന്നത് അത്ര ബാഡ് കൊളസ്ട്രോൾ അല്ല, മുട്ടയ്ക്കകത്തുള്ളത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ബാലൻസിലുള്ള കൊളസ്ട്രോൾ ആണ്. നമ്മുടെ ബോഡിയിലേക്ക് വളരെ മോശമായിട്ട് വന്ന് ഭവിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ മുട്ടയിലില്ല. മുട്ട വളരെ നല്ലതാണ്, അതിൽ അത്യാവശ്യം പോഷകങ്ങളൊക്കെ ഉണ്ടെന്നും അത് ഡെയിലി നന്നായിട്ട് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നുള്ള പഠനങ്ങളും പിന്നീട് വന്നു. അപ്പോൾ ഈ പഠനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ മുട്ട ഇനി അധികം കഴിക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കണോ എന്നുള്ളൊരു സംശയം ഡോക്ടർമാരുടെ ഇടയിലും അതുപോലെ ജനങ്ങളുടെ ഇടയിലും വന്നു. നമുക്ക് മുട്ടയെപ്പറ്റി നോക്കിക്കഴിഞ്ഞാൽ മുട്ട എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഒരു മുട്ടയ്ക്കകത്ത് 6 ഗ്രാം പ്രോട്ടീനാണ് അടങ്ങിയിരിക്കുന്നത്, 6 ഗ്രാം. അതുപോലെ തന്നെ 5 ഗ്രാംസ് ഫാറ്റും ഉണ്ട് അതിൽ. മുട്ടയ്ക്കകത്തുള്ള പ്രോട്ടീൻ എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആവശ്യം നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള എല്ലാ അമിനോ ആസിഡുകളും ചേർന്ന ഒരു സമ്പൂർണ്ണ പ്രോട്ടീനാണ് മുട്ടയിലുള്ളത്. അപ്പോൾ അത് വളരെ ഹൈ ക്വാളിറ്റി ഉള്ള പ്രോട്ടീനാണ് നമുക്ക് മുട്ടയിൽ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മുട്ടയുടെ ഉണ്ണിയിൽ അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോൾ അതുപോലെ ഫാറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വൈറ്റമിൻസും മിനറൽസും റിച്ചാണ്. നമുക്ക് ഫാറ്റ് സോളിബിൾ വൈറ്റമിൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് വൈറ്റമിൻസ് ഉണ്ട്. അതിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഇ, ഇതെല്ലാം നമുക്ക് ശരീരത്തിൽ ഉപയോഗിക്കണമെങ്കിൽ ഫാറ്റ് വളരെ അത്യാവശ്യമാണ്. മുട്ടയ്ക്കകത്ത് ഈ വൈറ്റമിൻസ് എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ മുട്ടയിൽ ചില ഫോസ്ഫറസ്, കൊളീൻ, അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള വൈറ്റമിൻ B12 ഇതുപോലെയുള്ള ഞരമ്പുകളുടെയും തലച്ചോറിൻ്റെയൊക്കെ വളർച്ചയ്ക്കും ഒക്കെ ആവശ്യമുള്ള ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് മുട്ട. മുട്ടയെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം മാത്രം കഴിച്ചാൽ കുഴപ്പമില്ല, അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണ പലരുടെയും മൈൻഡിലുണ്ടാവും. പക്ഷേ മുട്ടയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ 90% വാട്ടറാണ്, 10% പ്രോട്ടീനാണ്. അതിൻ്റെ അകത്ത് ഈ ആവശ്യമുള്ള മൂലകങ്ങളോ അല്ലെങ്കിൽ വൈറ്റമിൻസോ ഫാറ്റോ ഒന്നും അടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു മുട്ടയുടെ ഗുണങ്ങൾ നമുക്ക് ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ മുട്ടയുടെ ഉണ്ണിയും വെള്ളയും ഒന്നിച്ച് കഴിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് കരുതി നമ്മൾ ഒരു ദിവസം ഒരുപാട് മുട്ട, ഇപ്പോൾ ചില ആൾക്കാർ ബോഡി ബിൽഡിങ്ങിന് വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ഉള്ള രീതിയിലൊക്കെ ചിലപ്പോൾ മുട്ട അധികം കഴിക്കാറുണ്ട്. സാധാരണ ഉള്ളൊരു വ്യക്തി മുട്ടയിലെ പോഷകങ്ങൾ എന്നാൽ കൂടുതൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് 3-4 മുട്ടയൊക്കെ ഒരു ദിവസം കഴിച്ചാൽ ചിലപ്പോൾ അത് നമ്മുടെ ബോഡിയിലെ ഫാറ്റ് മെറ്റബോളിസത്തിനെ ശരിക്കും നല്ല രീതിയിലല്ല ബാധിക്കുക. അപ്പം നമുക്ക് കൊളസ്ട്രോളും ഫാറ്റും ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുട്ട ഒരു അപകടകാരിയായ ഫാറ്റല്ല. നമ്മൾ കഴിക്കുന്നതിൽ നമുക്ക് അപകടം ഉണ്ടാക്കുന്ന ബാഡ് കൊളസ്ട്രോൾ ഏറ്റവും കൂടിയത് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റുകളിലാണ്. അത് പൊതുവേ ബട്ടറ്, നെയ്യ്, വെണ്ണ, അല്ലെങ്കിൽ നമ്മൾ അഡീഷണലായിട്ട് ചേർക്കുന്ന ഓയിൽ, അതുപോലെ ഫാസ്റ്റ് ഫുഡിൻ്റെ അകത്ത് ചേർക്കുന്ന ചില ആനിമൽ ഫാറ്റ്, അതിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബാഡ് കൊളസ്ട്രോൾ ഉള്ളത്. മുട്ടയിലുള്ള കൊളസ്ട്രോൾ അത്ര അപകടകാരിയല്ല. അതുകൊണ്ട് ദിവസവും നമ്മൾ ഓരോ മുട്ട വീതം കഴിക്കുകയാണെങ്കിൽ
എല്ലാ പഠനങ്ങളും കാണിച്ചിട്ടുണ്ട്. അത് ഒരു കാരണവശാലും ഹാർട്ട് ഡിസീസ് ഉണ്ടാവാനോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടാനോ ബി പി കൂടാനോ പ്രമേഹം ഉണ്ടാവാനോ ഒന്നും കാരണമാകുന്നില്ല. എല്ലാ സ്റ്റഡീസും പറയുന്നത് ഒരു ദിവസം ഒരു മുട്ടയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മുട്ടയോ കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ പേടിക്കുന്ന പോലെയുള്ള യാതൊരുവിധ അസുഖങ്ങൾക്കും കാരണമാവുന്നില്ല എന്ന് ഇപ്പോൾ നടത്തിയ പഠനങ്ങളെല്ലാം തെളിയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുന്ന കൊളസ്ട്രോൾ മാത്രമല്ല നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന കൊളസ്ട്രോൾ എന്നുള്ളതാണ്. നമ്മുടെ ബ്ലഡിൽ കൂടെ പോകുന്ന കൊളസ്ട്രോളിൽ ഒരു 70-75% നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കുന്ന കൊളസ്ട്രോളാണ്. ശരീരം എവിടെ നിന്നാണ് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നമ്മൾ ചിലവാക്കി കളയുന്ന എനർജിയുണ്ട്. അതല്ലാതെ എക്സസ് ആയിട്ട് നമുക്ക് എന്ത് എനർജി അല്ലെങ്കിൽ എന്ത് കാലോറീസ് നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയാലും ഈ കാലറീസൊക്കെ നമ്മുടെ ശരീരം തന്നെ കൊളസ്ട്രോളും അതുപോലെ ബാക്കിയുള്ള ഫാറ്റുമായി കൺവേർട്ട് ചെയ്യും. അങ്ങനെ കൺവേർട്ട് ചെയ്ത് ഉണ്ടാകുന്ന കൊളസ്ട്രോൾ, അതിനെ നമ്മൾ എൻഡോജീനസ് കൊളസ്ട്രോൾ എന്നാണ് പറയുക. അതാണ് നമ്മുടെ ബ്ലഡിൽ കൂടെ പോകുന്ന 75%. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുന്ന കൊളസ്ട്രോളിനെ മാത്രം ഭയന്നുകൊണ്ട് അത് മാത്രം ലിമിറ്റ് ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ വലിയ കാര്യമില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എക്സസ് കാലറീസും നമ്മൾ കൺസ്യൂം ചെയ്യുവാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗർ അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് അങ്ങനത്തെ സാധനങ്ങൾ കൂടുതൽ കൺസ്യൂം ചെയ്ത് എക്സസ് എനർജി കിട്ടിക്കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും നമ്മുടെ ബോഡി അതിനെ കൊളസ്ട്രോൾ ആക്കി മാറ്റുകയും നമ്മൾ എത്ര ഭക്ഷണത്തിൽ ക്രമീകരണം നടത്തിയാലും കൊളസ്ട്രോളിൻ ഉള്ള ഭക്ഷണങ്ങൾ കുറച്ചാലും ഫാറ്റ് കുറച്ചാലും ഒന്നും നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന കൊളസ്ട്രോൾ കുറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടിക്കൊണ്ട് തന്നെയിരിക്കും. അപ്പം ഇത് ഒരു കോമൺ പ്രശ്നമായിട്ട് ഞാൻ കാണാറുണ്ട്. പൊതുവേ നമ്മുടെ കേരള ശൈലിയിലുള്ള ഭക്ഷണത്തിൽ കലോറിയുടെ എമൗണ്ട് സാധാരണ ആവശ്യത്തിൽ അധികമായിട്ട് കാണാറുണ്ട്. അപ്പം നമുക്ക് അതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാറ്റം, നമ്മൾ ഈ മുട്ടയും അതുപോലെയുള്ള കൊളസ്ട്രോൾ അടങ്ങിയ ഭക്ഷണങ്ങളെയും ഭയക്കുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾക്ക് ആവശ്യത്തിലധികം എക്സസ് ആയിട്ടുള്ള എനർജി നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കാതിരിക്കുക. എക്സസ് ആയിട്ട് എടുക്കുന്ന ഓരോ കലറിയും നമ്മുടെ ബോഡിക്ക് വിഷം പോലെയാണ്. അപ്പോൾ അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമുക്ക് എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്ത് കാലറി ഉണ്ട് എന്ന് നമുക്ക് കണക്ക് കൂട്ടുന്നത് ഒരു നല്ല കാര്യമാണ്. കാരണം നമുക്ക് തന്നെ അറിയാൻ പറ്റും നമ്മൾ ആവശ്യമുള്ള കാലറി ആണോ കൺസ്യൂം ചെയ്യുന്നത്, അതോ അതിലും കൂടുതൽ നമ്മൾ കഴിക്കുന്നുണ്ടോ എന്ന്. അതിന് നമുക്ക് പല ഇൻ്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കാം. അതിലൊന്നാണ് മൈ ഷുഗർ ക്ലിനിക്കിൻ്റെ കലോറി ട്രാക്കിംഗ് ആപ്ലിക്കേഷൻ. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ കാലറീസ് എത്ര ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാനും നമ്മുടെ ആവശ്യത്തിലധികം ഉണ്ടോ എന്ന് നമുക്ക് സ്വയം തന്നെ അറിയാനും അതനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. അപ്പം മുട്ട കഴിക്കാമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒറ്റ വാക്കിലുള്ള ഉത്തരം കഴിക്കാം എന്നതാണ്. നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെ അധികമായാൽ അമൃതും വിഷം. അപ്പം മുട്ട കഴിക്കാം. ദിവസവും ഒന്നോ രണ്ടോ മുട്ട കഴിച്ചാൽ ആർക്കും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അത് വളരെയധികം പോഷക സമ്പൂർണമായ ഒരു കംപ്ലീറ്റ് പ്രോട്ടീനാണ്. അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് മുട്ട കഴിച്ചോളൂ. പക്ഷേ ഈ ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും ബാക്കിയുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് കൊളസ്ട്രോളിൽ നിന്നും ഹാർട്ട് അറ്റാക്കിൽ നിന്നും ഒക്കെ രക്ഷ നേടാൻ പറ്റുള്ളൂ. താങ്ക് യു.